ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ഫ്രൈ ആയിട്ടാണ്. നമുക്ക് തട്ടുകട സ്റ്റൈലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? ഇപ്പോൾ തട്ടുകടയൊക്കെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ വീട്ടിൽ വെച്ചിട്ട് ഫ്രൈ തയ്യാറാക്കാവുന്നതാണ്. ഞാൻ ഒരു മീഡിയം സൈസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മല്ലി പൗഡർ, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ലെമണിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ട് അതിൽ ജ്യൂസാക്കി ഒഴിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ തൈരും ചേർക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ കസൂരി മേത്തി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ഒന്ന് നമുക്ക് ചിക്കനിലേക്ക് ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൊണ്ട് നനച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് എണ്ണ ചൂടായതിനു ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നതിനിടയിൽ നമുക്ക് കറിവേപ്പില ഇതുപോലെ തണ്ടോടെ കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കന് നല്ലൊരു ഫ്ലേവർ കിട്ടും. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ചിക്കനിൻ്റെ മുകളിലോട്ട് ഞാൻ വെളുത്ത എള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കുബൂസും മയോണൈസും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു. അതേ ഒരു ഫ്ലേവറിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ഓക്കെ, ബൈ, താങ്ക് യു.